ഫ്യൂഷൻ സോഡ, കൊച്ചിയിലെ പുതിയ സോഡാക്കട എന്നും പറയാം. നല്ല തണുത്ത ജ്യൂസ്, എല്ലാത്തിനും കള്ളിൻ്റെ പേരാണ്. ഓരോ കോക്ടെയിൽസിനും മോക്ടെയിൽസിനും മൊയ്റ്റോയ്ക്കും ഒക്കെ ഇട്ടിരിക്കുന്നത് കള്ളിൻ്റെ പേരാണ് കേട്ടോ. 50 രൂപ മുതൽ അങ്ങോട്ട് ഫ്യൂഷൻ സോഡ ഐറ്റംസ് ഒക്കെ കിട്ടും. അടിപൊളി അടാർ ഐറ്റംസാണ്. ഫ്രഷ് ജ്യൂസും എക്സ്ട്രാക്ട്സും കൂടെ ചേർത്തിട്ടാണ് ഈ സാധനം ഉണ്ടാക്കുന്നത്. ഞാൻ ഓർഡർ ചെയ്തത് വാട്ടർ ലെമൺ മാർട്ടിനിയാണ്. അതിൻ്റെ കൂടെ സ്ട്രോബെറിയുടെ സിറപ്പും ഉണ്ട്. നാച്ചുറൽ ഫ്രൂട്ട് എക്സ്ട്രാക്ട് സിറപ്പാണ് അവിടെ ജ്യൂസിനൊക്കെ യൂസ് ചെയ്യുന്നത്. പിന്നെ നാച്ചുറൽ ഫ്രൂട്ട്സും. അടിപൊളി പഞ്ചി സാധനമായിരുന്നു. സത്യം പറഞ്ഞാൽ ഒരു മാർട്ടിനി അടിച്ച സാധനമൊന്നും കിട്ടത്തില്ല, പക്ഷേ ടേസ്റ്റിയാണ്. ഈ സിറപ്പ് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ ഫ്രൂട്ട് എക്സ്ട്രാക്റ്റ് ആണെന്ന്. അതും അതിൻ്റെ കൂടെ ഫ്രൂട്ടിൻ്റെ ലൈവും അതിൻ്റെ കൂടെ ഐസും എല്ലാം കൂടെ ചേരുമ്പോൾ പൊളി ടേസ്റ്റാണ്. പിന്നെ പയ്യൻ്റെ ഷേക്ക് ആണെങ്കിൽ ഒരു 1.5 ഷേക്ക്, അത് കാണുമ്പോൾ തന്നെ നമുക്ക് പഞ്ച് കിട്ടും. സ്വർഗം മാമാ, സ്വർഗം.